ഹലോ, ഞാൻ ഇനി കാണിക്കുന്നത് 8-ൻ്റെ ബോക്സാണ്. 8 MD മെറ്റൽ ബോക്സ്. ഇതിൽ കാണിച്ചിരിക്കുന്നത് ഇതൊരു മോട്ടോറിൻ്റെ ഒരു DP സ്വിച്ചാണ്. DP എന്ന് പറയുമ്പോൾ ഡബിൾ പോൾ, അതാണ് DPൻ്റെ ഒരു സ്വിച്ച്, അതായത് 2 സ്വിച്ചിൻ്റെ ഒരു വലുപ്പം. ഇത് ഒരു പ്ലഗ്, 2-in-1 സോക്കറ്റ്, അതിൻ്റെ സ്വിച്ച്, പിന്നെ 3 ലൈറ്റിൻ്റെ സ്വിച്ച്. ആ 3 ലൈറ്റുകളാണ് ഇവിടെ മാർക്ക് ചെയ്തു, അതിൻ്റെ ബോക്സുകളാണ്. ഇത് ഈ ബോക്സിൽ നിന്ന് ഈ ബോക്സിലേക്ക്, ഈ ബോക്സിൽ നിന്ന് ഈ ബോക്സിലേക്ക് വന്ന പൈപ്പാണ് ഈ കാണിച്ചത്. ഇതിൽ നേരെ ഒരു പൈപ്പ് നമുക്ക് ഇവിടെയും വരുന്നുണ്ട്. ഇനി ഇത് കൂടാണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു നമ്മളെ മെയിൻ സപ്ലൈക്ക് വരേണ്ട ഒരു പൈപ്പും കൂടി കാണിക്കണം. അത് ഈ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇതിലേക്ക് കാറ്റാം, ഈ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് ഈ ബോക്സിലേക്ക് കാറ്റാം. അതിൽ ബോക്സിലേക്ക് കാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അത് വേറെ വഴിക്ക് ഈ ഇതിൽ കൂടെ തന്നെ നമുക്ക് കാറ്റാം. അത് ഇവിടുന്ന് അങ്ങനെ കാറ്റാം. ഇവിടെ നിന്നാണ് വരുന്നത്, അതിനനുസരിച്ച് നമുക്ക് ഇവിടെയും കാറ്റാം, ഇവിടെയും കാറ്റാം. ഇനി ഇതിലേക്കുള്ള വയർ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൂടി ഞാൻ വയറിൻ്റെ കാര്യം കൂടി ഞാൻ ഇതിലും കൂടി കാണിച്ചു തരാം. പിന്നത്തെ വീഡിയോയിൽ 2-വേ കൺട്രോളിങ്ങിൻ്റെ മാത്രമായിരിക്കും ഞാൻ കാണിക്കുന്നത്. വൺ വേൻ്റെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അതായത് മോട്ടർ ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പ്രത്യേകം പറയുന്നത്. നമുക്ക് മോട്ടറിലേക്ക് നമുക്കൊരു പവർ സപ്ലൈ തന്നെ വേണം. അതിന് നമ്മൾ ഈ പൈപ്പിൻ്റെ അകത്തോട്ട് തന്നെ കയറ്റിയിട്ട് നമുക്ക് കൊണ്ടുവരാം. അത് കുറച്ച് ഒരു ഗേജുള്ള വയറായിരിക്കണം. ഇതിന് ഈ ലൈറ്റുകൾക്കെല്ലാം നമ്മൾക്ക് ഉപയോഗിക്കേണ്ടത് 1 സ്ക്വയർ വയറാണ്. നമ്മൾ മോട്ടർ ഒരു 1/2 HP മോട്ടറാണെങ്കിൽ നമുക്ക് ഈ 1.5 വയറാണ് നല്ലത്. അപ്പോൾ ഇതിനു വേണ്ടി ഒരു 1.5 വയറും കൂടി എക്സ്ട്രാ ഇതിൽ കൂടെ നമ്മൾ വലിക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ബോക്സിലേക്ക് നമുക്ക് 3 ലൈറ്റ് ലീഡ് വേണം. അതായത് ഒന്ന് ബോക്സിലേക്ക്, അത് നമുക്ക് ഈ സ്വിച്ചിലേക്ക് കൊടുക്കാം. ഒന്ന് ഇതിൽ നിന്ന് ഈ സ്വിച്ചിലേക്ക് കൊടുക്കാം, ഒന്ന് ഇതിൽ നിന്ന് ഈ സ്വിച്ചിലേക്ക് കൊടുക്കാം. അപ്പോൾ 3 സ്വിച്ചിലേക്കുള്ള 3 ലൈറ്റ് ലീഡായി. ഇനി ഒരു ന്യൂട്രൽ നമുക്ക് ഇവിടുന്നാണ് നമ്മളെ ലൈന് വരുന്നതെങ്കിൽ ന്യൂട്രൽ നമ്മൾക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഇതിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ ലൈറ്റുകൾ ഇതിന് ലിങ്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെയും കൊടുത്ത് നമുക്ക് ഇവിടെയും കൊടുക്കാം. ഇത് ഇങ്ങനെയാണ് സപ്ലൈ. മോട്ടറിൽ നമ്മൾ എല്ലാ ഭാഗത്തും കൂടി ലിങ്ക് ചെയ്തിട്ടതാണ്. ഫേസിൻ്റെ വയറാണ് നമ്മൾ സ്വിച്ചിൻ്റെ അകത്ത് നിന്ന് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ വഴി നമുക്ക് നമ്മൾ ഫേസ് ന്യൂട്രൽ എർത്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇനി നമ്മൾക്ക് ഇതിലേക്ക് തന്നെ ഒരു സെപ്പറേറ്റ് നമ്മൾ ഒരു വയർ വലിച്ച് ഈ സ്വിച്ചിലേക്ക് കൊടുക്കുന്നു. നമ്മൾ മോട്ടറിലേക്ക് എവിടത്തേക്കാണ് പോകേണ്ടത് അവിടത്തേക്ക് കൊടുക്കുന്നു. ഇതാണ് 8 മോഡലിൽ നമുക്ക് ഇത്രയും സ്വിച്ചുകളും എല്ലാം വെക്കാവുന്നതാണ്. അതാണ് ഈ കാണിച്ചത്. അടുത്തത് 2-വേ കൺട്രോളിങ്ങിൽ നമുക്ക് എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുക, ബെഡ് സ്വിച്ചിൽ 2-വേ കൺട്രോളിങ് എങ്ങനെ കൊടുക്കുക, മാസ്റ്റർ കൺട്രോളിങ്ങിൻ്റെ എങ്ങനെയാണ് എന്നുള്ള വീഡിയോ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സബ്സ്ക്രൈബ് എനിക്ക് നിർബന്ധമാണ്. താങ്ക് യു. ഷെയർ ചെയ്യുക. ഓക്കെ.